ഇന്ന് വെള്ളിയാഴ്ച പുലർച്ചെ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാം. മീൻ ഞങ്ങൾ എന്താ വർക്കിലോടും എല്ലാം ഫാമിലി ഇഷ്യൂ എല്ലാം ഉണ്ടല്ലോ. നമ്മൾക്കൊരു ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷൻ. അപ്പോൾ നമുക്കൊന്ന് റിലീഫായി മീൻ നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൈൻഡൊന്ന് റീഫ്രഷ് ആവും. മൈൻഡൊന്ന് സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴുണ്ട് നമ്മുടെ അടുത്തേക്ക് ഇവർ അവരുടെ അടുത്തേക്ക് നമ്മൾ പോയതാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളെ മീനിൻ്റെ തീറ്റ കൊടുത്ത മീനിൻ്റെ അതൊക്കെ മണപ്പിച്ച് നോക്കി. അതൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെള്ളം പാത്രത്തിലാക്കി കൊടുത്തു. ഞങ്ങൾ കൈ ഇങ്ങനെ വെള്ളം നനച്ചപ്പോൾ അവരിങ്ങനെ അവരുടെ അടുത്ത് വന്ന് നക്കി കുടിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമായി. അപ്പോൾ അവിടെ താഴ്ന്ന ഒരു ചെറിയൊരു ഒരു പാത്രം, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അവർ സന്തോഷത്തോടെ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ സന്തോഷത്തിൽ അവർ നമുക്ക് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് ഭയങ്കര ക്യൂട്ടായിരുന്നു. അങ്ങനെ സൂര്യൻ ഒഴിച്ച് വരുമ്പോണ്ട് ഞങ്ങളെ ഫസ്റ്റ് മീനടിച്ചു. ഒറ്റ മീനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു മീനെ അത് കിട്ടിയില്ല. അത് വീട്ടിൽ കൊണ്ടുവന്നു അത് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് വെള്ളിയാഴ്ചയല്ല, അപ്പോൾ വീട്ടിൽ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബാക്കിയുള്ള ചെമ്മീനെല്ലാം കൂടി ക്ലീൻ ചെയ്തു. എല്ലാം കൂടി ഫ്രൈ ചെയ്യാനും പിടിച്ചു വന്ന മീൻ ഫ്രൈ ചെയ്യാനും വേണ്ടിയിട്ട് മസാലകളൊക്കെ പൊട്ടി വെച്ചു. അങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ചീനച്ചട്ടി വെച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും അതിന് മുകളിൽ കറിവേപ്പില ഇട്ടിട്ട് മീൻ വറുത്തെടുക്കാനുള്ള ഓരോ സൈഡ് വലിയ മീൻ ഒറ്റ മീൻ ഇങ്ങനെ വറുത്തെടുത്തു. അങ്ങനെ വറുത്ത് വെന്ത് കഴിയുമ്പോഴേക്കന്നെ പൈസ തീർന്നായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരു അറ്റാക്കിങ് ആയിരുന്നു. ഒന്നൊന്നര അറ്റാക്കിങ്. എല്ലാവരും കൂടി ചോറിനൊന്നും വെയിറ്റ് ചെയ്തില്ല. അപ്പം തന്നെ വറുത്ത മീൻ ഈ ഒരു ചൂടോടെ തന്നെ എല്ലാവരും കഴിച്ചു തീർത്തു. ഇങ്ങനെ രസമായിരുന്നു. ഞങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന ഇതല്ല സന്തോഷം. നല്ല രസമായിരുന്നു. എല്ലാവരും സന്തോഷമല്ല. മുള്ള് മാത്രമാക്കി ഉണ്ടായിരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വെള്ളിയാഴ്ച കുറച്ച് ചോറും പിന്നെ തീറ്റ കൊടുക്കാറുണ്ട്. ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ കുറച്ച് കണവ. ഞങ്ങൾ കോഴിക്കോട് കൂന്തൽ എന്നാണ് പറയുക. അപ്പോൾ കണവ, കൂന്തൽ അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ചെറിയൊരു ഫ്രൈ പോലെ വറ്റിച്ചെടുത്തിട്ട് അതും ഉണ്ടാക്കി. പിന്നെ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന മീനുണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്ത് അതൊരു കറിയും വെച്ചു. അത് അങ്ങനെ വെള്ളിയാഴ്ച ഇതും അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ. ഇതും സ്പെഷ്യൽ എന്നാണ്. ഇന്ന് നമ്മളൊരു ഫ്രണ്ട് റൂംമേറ്റ് നാട്ടിൽ പോവാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് അപ്പോൾ ഞങ്ങൾ കറികളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി ഹാപ്പിയായി. നല്ല രസമായിരുന്നു കേട്ടോ. ആ മൈൻഡ് നല്ല രസമായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷം. അതുപോലെ ആയിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ എല്ലാം കൂട്ടി ചോറും കഴിച്ചു കിടക്കാനുള്ള പരിപാടി. ഉച്ചയ്ക്ക് ഒരു മയക്കം. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് എണീക്കും. പിന്നെ രാത്രി വീണ്ടും കിടക്കും. നാളെ ഡ്യൂട്ടി. അപ്പോൾ ഓക്കെ, താങ്ക് യു.